ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 9, 10, 11 മന്ത്രം നമ്മൾ പഠിച്ചു. ഇന്ന് 12, 13, 14 അടുത്ത ഗ്രൂപ്പിലെ രണ്ടാമത്തെ ഗ്രൂപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അതിനു മുന്നേ 9, 10, 11 ഗ്രൂപ്പ് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നമ്മൾ ഗ്രൂപ്പ് തിരിച്ചത്? എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? അവിദ്യയുടെ അടിസ്ഥാനത്തിലല്ലേ? എങ്ങനെയായിരുന്നു അത് പറഞ്ഞ? 9, 10, 11 9 എങ്ങനെയാണോ? തെറ്റായ ആത്മീയജ്ഞാനം ഭൗതിക ജ്ഞാനം നേടിയവരും അന്ധകാരത്തിലേക്ക് പോകും. എട്ടാമത്തേലോ? വിദ്യ എന്നത് ശരിയായ ജ്ഞാനവും അവിദ്യ എന്നത് തെറ്റായ ഭൗതിക ജ്ഞാനവും. ഇനി 11ാമത്തതോ? വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും അറിഞ്ഞവർ മാത്രമേ ജനന മരണ ചക്രത്തെക്കുറിച്ച് അതിക്രമിച്ച് അമൃതത്വം സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. സാധിക്കുള്ളൂ. അതായത് രണ്ടിനെ കുറിച്ചും അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ജനന മരണ ചക്രത്തെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് നമ്മള് 9, 10, 11 മന്ത്രത്തിലൂടെ നമുക്ക് മനസ്സിലായത് അല്ലെ? വിദ്യ അവിദ്യ. ഇനി 12ാമത്തെ മന്ത്രത്തില് നമ്മൾ പറഞ്ഞു ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഗ്രൂപ്പ് തിരിക്കുന്നത്. 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത് പറഞ്ഞു അല്ലെ? അപ്പൊ അവിടെ നമ്മൾ വിദ്യക്കും അവിദ്യക്കും പകരം നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ് അസംഭൂത, അസംഭൂതി, സംഭൂതി, അസംഭൂതി എന്നാണ് രണ്ട് വേർഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നാമത് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഈ മന്ത്രത്തില് ഈ 12ാമത്തെ മന്ത്രവും 9ാമത്തെ മന്ത്രം, 12ാമത്തെ മന്ത്രം ഞാൻ വായിക്കാം. ഒപ്പം നിങ്ങൾ 9ാമത്തെ മന്ത്രം ബുക്കുള്ളവർ 9ാമത്തെ മന്ത്രം ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. 9ാമത്തെ മന്ത്രം 12 ഞാൻ വായിക്കാണ്. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഉ സംഭൂത്യാം രതഃ. ഇതാണ് 12ാമത്തെ മന്ത്രം അല്ലെ? അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ എന്ന് പറയുമ്പോ സംഭൂതിക്ക് പകരം 9ൽ എന്തായിരുന്നു? വിദ്യയായിരുന്നു. വിദ്യ ഉപാസത എന്നായിരുന്നു. തതോ ഭൂയ ഇവത്തേ തമോ യാ സംഭൂത്യാം രതഃ എന്നുള്ള സംഭൂതിക്ക് പകരം എന്തായിരുന്നു? വിദ്യായേ അല്ലെ? അപ്പൊ നമ്മുടെ ഈ 9, 10, 11 മന്ത്രവും 12, 13, 14 മന്ത്രത്തിലും ഈ വിദ്യം അവിദ്യക്ക് പകരം നമ്മൾ എന്ത് വേർഡ് കൂടെ ഉപയോഗിക്കാണ്? സംഭൂതി, അസംഭൂതി എന്ന് പറഞ്ഞ വേർഡാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ബാക്കി മന്ത്രം സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. പകരം ഏത് വേർഡ് ഉപയോഗിക്കുന്നു? ഇവിടെ സംഭൂതി, അസംഭൂതി എന്ന് പറയുന്നത് മനസ്സിലാവുണ്ടോ? നമ്മള് 9, 10, 11 മന്ത്രം പോലെ തന്നെയാണ് അപ്പൊ എന്തും വരുന്നത്? ഈ മന്ത്രങ്ങളും വരുന്നത്. പഠിക്കാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പൊ നമ്മൾ 9ാമത്തെ മന്ത്രത്തിൽ എന്ത് പറഞ്ഞു? വിദ്യയും അവിദ്യയും രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ 12ാമത്തെ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചാ പറഞ്ഞ? സംഭൂതി എന്ന് പറഞ്ഞ ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞത് ഭഗവാനാണ് യഥാർത്ഥത്തില്. പക്ഷെ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് നിരാകാര നിരപേക്ഷം, അതായത് ബ്രഹ്മത്തെയാണ് എന്ത് പറയുന്നത് ഇവിടെ സംഭൂതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ബ്രഹ്മം 3 ഭാവങ്ങളുണ്ടല്ലോ, പരമസത്യത്തിന്റെ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതില് ബ്രഹ്മത്തെയാണ് ഇവിടെ നമ്മൾ എന്ത് പറയുന്നത്? സംഭൂതി എന്ന് പറയുന്നത്. ശരിക്കും ഭഗവാൻ സംഭൂതി എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാനാണ്. പക്ഷെ 12ാമത്തെ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ആരെയാണ്? ആരാണ്? ബ്രഹ്മത്തെ ാണ് സംഭൂതി എന്ന് പറയുന്നത്. പിന്നെ അസംഭൂതി എന്ന് പറയുന്നത് എന്താണ്? ദേവന്മാരെയാണ് അസംഭൂതി എന്ന് പറയുന്നത്. അപ്പൊ ദേവന്മാരെ അസംഭൂതി എന്ന് പറയുന്നു, ബ്രഹ്മത്തെ സംഭൂതി എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ 9ാമത്തെ മന്ത്രത്തിനെ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു അവിടെ വിദ്യയും അവിദ്യയും രണ്ടും നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഇവിടെ നമ്മൾ എന്താണ്? ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് അല്ലെ. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവരും ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. ഈ മന്ത്രത്തിൽ പറയുന്നത് മനസ്സിലാവുണ്ടോ? അപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നാണ് ഈ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ക്ലിയർ ആയോ? ഇവിടെ അന്ധം തമ പ്രവിശ്യന്തി യോ സംഭൂതി ഉപാസതേ തതോ ഭൂയ ഇവത്തെ തമോ യാവും സംഭൂത്യാം രഥ. ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ ബ്രഹ്മത്തെയാണ് പറയുന്നത്. പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ 3 ഭാവത്തില് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ആ ബ്രഹ്മത്തെയാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ എവിടേക്കാ പോണത്? അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ദേവന്മാരെ ഉപാസിക്കുന്നവരും എവിടേക്കാ പോകുന്നത്? അതാണ് അസംഭൂതി എന്ന് പറഞ്ഞാല് സ്വന്തമായിട്ട് നിലനിൽപ്പില്ലാത്തവർ, അതായത് ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടേക്ക് പോകും? ഇരുളടഞ്ഞ മേഖലകളിലേക്ക് പോകും. ഭഗവാനെ ആരാധിക്കുക, അതായത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. അപ്പൊ രണ്ടും അന്ധകാരത്തിലേക്ക്, ദേവന്മാരെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകും. ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്ന, ഭഗവാനല്ല ഭഗവാന്റെ പരമസത്യത്തിന്റെ ആദ്യത്തെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. 12ാമത്തെ മന്ത്രം പറയുന്നത്. അപ്പൊ 9ഉം 12ഉം ഒരേപോലെയാണ്. അവിടെ നമ്മൾ വിദ്യ അവിദ്യ പറഞ്ഞു, രണ്ടും അന്ധകാരത്തിലേക്ക് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകുന്നു. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായി മാതാജി. മനസ്സിലായി. അപ്പൊ നമുക്ക് ഇത്ര മനസ്സിലാക്കാനുള്ളതില് രണ്ടും ഭഗവാനല്ല, സോറി, ബ്രഹ്മത്തെ ദേവന്മാരെ ആരാധിക്കുന്നവർ അന്ധകാരത്തിലേക്ക് പോകും, ബ്രഹ്മത്തെ പോകും, അതിനേക്കാളും വീട്ടിലേക്ക് പോകും. അപ്പൊ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് ആരാണ്? ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് നയിക്കുന്നതാണ് നമ്മൾ 12ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. 9ാമത്തിൽ നമ്മൾ കണ്ടു വിദ്യയും അവിദ്യയും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്ന. 9ഉം 12ഉം കണക്ഷൻ ഉണ്ട്. 9ഉം 12ഉം കണക്ഷൻ ഉണ്ട്. 9ാമത്തിൽ വിദ്യയും അവിദ്യയും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 12ാമത്തില് എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നവരും ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക്. ക്ലിയർ ആയില്ലോ അല്ലെ? അത് രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ സംഭൂതി എന്ന് പറയുന്ന ഭഗവാനാണ്. ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മം. സാക്ഷാത്കാരത്തെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നവർ അന്ധകാരത്തിലേക്ക് പോകും. ദേവന്മാരെ ഉപാസിക്കുന്നവരും എന്തിലേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകുന്നതാണ് ഈ 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ക്ലിയർ ആയല്ലോ അല്ലെ? അപ്പൊ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് പറഞ്ഞത്. ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതിൽ കൂടുതൽ അന്ധകാരത്തിലേക്ക് ഇരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പൊ ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് എത്തിച്ചേരും. നിരാകാര നിരപേക്ഷത, അതായത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവൻ അധികം കണത്തേക്ക് ഇരുട്ടിൽ പ്രവേശിക്കുന്നു. രണ്ടുപേരും എവിടേക്ക് പോവാണ്? അന്ധകാരത്തിലേക്ക് പോകുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവരും നിരാകാര നിരപേക്ഷത, അതായത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ഇരുട്ടിലേക്ക് പോകുന്നു എന്നാണ് 12ാമത്തെ മന്ത്രം പറയുന്നത്. ഭഗവത്ഗീത 10:2 പരമപുരുഷൻ
ശ്രീകൃഷ്ണൻ പറയുന്നത് നമേ വിതൂസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും അറിയാൻ സാധിക്കില്ല. കാരണം എന്താണ്? എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് അവർക്കാർക്കും ഭഗവാനെ കുറിച്ചൊന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തികളുടെ എല്ലാം സ്രോതസ് ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ എല്ലാവർക്കും നൽകിയിരിക്കുന്ന ശക്തികളുടെ ഉറവിടം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് നൽകിയിരിക്കുന്നത്. പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണ്. പരമ നിരപേക്ഷ സത്യം പരമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരവും സർവവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ അംശാവിഷ്കാരവുമാണ്. അപ്പൊ നമുക്കറിയാം പരമ നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ് നിരാകാര ബ്രഹ്മവും പിന്നെ അതുപോലെ തന്നെ പരമാത്മാവും എന്താണ്? ഭഗവാൻ. നിരാകാര ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ജ്യോതിസ് പ്രകാശത്തെയാണ് പറയുന്നത്. പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശാവിഷ്കാരമാണെന്നും നമുക്കറിയാം. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഇത് നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങളാണ്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്ന് പറയുന്നത്. ബ്രഹ്മം എന്ന് വെച്ചാൽ നമുക്കറിയാം ഭഗവാന്റെ ജ്യോതിസിനെയാണ് പറയുന്നത്. ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കണക്കാക്കുകയും ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായി കരുതുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാനെ എങ്ങനെയാണ് കരുതുന്നത്? ഒരു ശക്തനായിട്ടുള്ള ദേവനായിട്ടാണ് ദേവന്മാരും ഋഷികളും എല്ലാവരും കണക്കാക്കുന്നത്. ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായിട്ടാണ് കരുതുന്നത്. കൃഷ്ണ ഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതായും അറിയാൻ കഴിയും. കൃഷ്ണന്റെ ഭക്തന്മാർക്ക് എങ്ങനെയാണ്? തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും കാരണം കൊണ്ട് ആ പരമനിരപേക്ഷ സത്യം നിരപേക്ഷതയെ ഒരു വ്യക്തിയായിട്ടും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതായിട്ടും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തന്മാർക്ക് മാത്രമേ ഇത് സാധിക്കുള്ളൂ. ഭഗവാന് എന്തുകൊണ്ടാണ് ഭക്തന്മാർക്ക് സാധിക്കുന്നത്? അചഞ്ചലമായ ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായിട്ടും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതായിട്ട് എല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെന്നും ഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചലമായ ഭക്തി കൊണ്ടും ശരണാഗതി കൊണ്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൗതിക അഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരുടെ ശരണം പ്രാപിക്കുന്നു എന്ന് ഭഗവത്ഗീത 7:20-21 ശ്ലോകത്തിൽ പറയുന്നു. നമുക്കറിയാം ഭൗതിക അഭിലാഷത്തോടു കൂടിയവര് ആരെ ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെ ശരണം പ്രാപിക്കും എന്നുള്ളത് എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീത 7-ാം അധ്യായം 20-21 ശ്ലോകത്തില് പറയുന്നുണ്ട്. ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. സർവരുടെയും ഹൃദയഹാരിയും ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കുന്നവനുമായ പരമപുരുഷനെ കൃഷ്ണനെയാണ് നാം ആരാധിക്കേണ്ടത്. അപ്പൊ നമ്മൾ ശരിക്കും ആരെയാണ് ആരാധിക്കേണ്ടത്? ഭഗവാൻ കൃഷ്ണനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. കാരണം എന്താണ്? എല്ലാവരുടെയും ഹൃദയകാരിയാണ്. ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മളെ മുക്തരാക്കിയിട്ട് സ്വധാമത്തിലേക്ക് നമ്മൾ എവിടെ നിന്നാണോ തിരിച്ചു വന്നത് അവിടേക്ക് തിരിച്ച് എത്തിക്കുന്നവനായിട്ടുള്ള ആ പരമപുരുഷനെ ഭഗവാൻ കൃഷ്ണനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആരാധിക്കേണ്ടത്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തിലേക്ക് പോകുമെന്ന് ഭഗവത്ഗീത 7:23 പ്രസ്താവിക്കുന്നു. ചന്ദ്രൻ ആരാധിക്കുന്നവർ ചന്ദ്രലോകത്തും സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യലോകത്തും എത്തും. അപ്പൊ നമ്മള് ഏത് ദേവനെയാണ് ആരാധിക്കുന്നത്? നമ്മൾ ആ ദേവന്റെ ലോകത്ത് പോയിട്ട് ജനിക്കുമെന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. സൂര്യനെ ആരാധിച്ച സൂര്യന്റെ ലോകത്ത് പോകും, ചന്ദ്രനെ ആരാധിച്ച ചന്ദ്രന്റെ ലോകത്ത് പോകും. ഏത് ദേവനെ നമ്മൾ ആരാധിക്കുവോ നമ്മൾ ആ ലോകത്ത് പോയിട്ട് നമ്മൾ ജന്മം എടുക്കുന്നതാണ് ഭഗവത്ഗീതയിൽ 23-ാമത്തെ ശ്ലോകത്തിൽ 7-ാം അധ്യായത്തില് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ശാശ്വത ലോകം എന്നത് വൈകുണ്ഠ ലോകങ്ങൾ മാത്രമാണ്. പരമപുരുഷൻ തന്നെയാണ് ഇതിന്റെ അതിനായകൻ. നമുക്കറിയാം 14 ലോകങ്ങളെല്ലാം എവിടെ വരുന്നത്? ഈ ഭൗതിക ലോകത്തിന്റെ ഉള്ളിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകം എങ്ങനെയുള്ളതാണ്? താൽക്കാലികമായിട്ടുള്ളതാണ്. നമുക്കറിയാം അത് നിലനിൽക്കുന്നതല്ല, താൽക്കാലികമാണ്. അപ്പോ താൽക്കാലികമല്ലാത്ത സ്ഥിരമായിട്ട് ശാശ്വതമായിട്ടുള്ള ലോകം എന്ന് പറയുന്നത് എന്താണ്? വൈകുണ്ഠ ലോകങ്ങളും ഗോലോക വൃന്ദാവനം മാത്രമാണ്. പരമപുരുഷനാണ് ഇതിന്റെ അതിനായകൻ. ആരാണ് എല്ലാത്തിന്റെയും? ഭഗവാനാണ് ഇതിന്റെ ഒക്കെ അതിനായകൻ. നിയന്താവ് ഭഗവാനാണ്.
ഭഗവത്ഗീത 8-ാം അധ്യായം 16-ാം ശ്ലോകത്തിൽ പറയുന്നു, ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭഗവാന്റെ എന്താ പറയുന്നത്, ഈ ലോകത്തെ കുറിച്ച് എന്താ ഇവിടെ പറയുന്നത്? ഭഗവാൻ ഭൗതിക ലോകത്തിലെ സർവോന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമധാമ പദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരുന്നില്ല. അപ്പൊ ഭൗതിക ലോകത്തിലെ സർവോന്നതമായിട്ടുള്ള ഗൃഹമായിട്ടുള്ള ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും എങ്ങനെയാണ്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, ആ പരമപദത്തിൽ എത്തിയവൻ എന്തുണ്ടാവില്ല? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പം ഈ ഭൗതിക ലോകത്തില് ബ്രഹ്മലോകം തൊട്ട് ഏറ്റവും താഴ്ന്നുള്ള ലോകം വരെ എല്ലാവിടും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. പക്ഷെ ഭഗവാന്റെ ആ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ഗോലോക വൃന്ദാവനത്തിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവില്ല? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് വിപുലവും അനന്തവുമായ അത്യുജ്വല പ്രകാശമായ ബ്രഹ്മജ്യോതി വിതരണമുണ്ട്. ഇത് വൈകുണ്ഠ ലോകങ്ങളാൽ നിറഞ്ഞതാണ്. ഭൗതിക പ്രപഞ്ചത്തിന്റെ പുറത്ത് വിപുലവും അനന്തവുമായ അത്യുജ്വല പ്രകാശമായിട്ടുള്ള ബ്രഹ്മജ്യോതി വിസ്തരണമുണ്ട്. ഇതെന്താണ്? വൈകുണ്ഠ ലോകങ്ങൾ നിറഞ്ഞതാണ്. ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, ഭൗതിക ലോകത്തിന് പുറത്ത് കാണുന്ന ഭഗവാന്റെ ആ പ്രകാശത്തെയാണ് പറയുന്നത് അവിടെ. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു, എല്ലാ വൈകുണ്ഠ ലോകങ്ങളെല്ലാം സ്വയം പ്രകാശിതങ്ങളാണ്. കാരണം ഭഗവാനിൽ നിന്ന് വരുന്ന ആ ഒരു ജ്യോതി, അതാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്യോതിസിൽ ഗ്രഹമാണ് ഇത്, അത്യുന്നത ഗ്രഹമാണ് കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം. ഈ ബ്രഹ്മജ്യോതിസിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ഗ്രഹമാണ് ഇത്, കൃഷ്ണലോകം, അതല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ ഭഗവാൻ തന്റെ അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്തെ വിരാജിക്കുകയാണെങ്കിലും അവിടെ നിന്ന് സർവ്വവ്യാപിയായ എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. നമ്മള് മന്ത്രത്തിൽ പഠിച്ചില്ലേ, ഭഗവാൻ എവിടെയാണ്? ഭഗവാൻ എപ്പോഴും എവിടെ തന്നെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് സ്ഥിരനാണെന്ന് പറഞ്ഞു ഭഗവാൻ. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എല്ലാവരും എന്താണ്? മനസ്സിനേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്നവനാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സൂര്യൻ എപ്രകാരമാണോ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പകർത്തുന്നത്, അതേപോലെ തന്നെ ഭഗവാൻ എന്താണ്? ഭഗവാൻ എപ്പോഴും എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലാണ്. സന്തത സഹചാരികളോടൊപ്പം ഭഗവാൻ അനശ്വരനായിട്ടുള്ള സഹചാരികൾക്കൊപ്പം ഗോലോക വൃന്ദാവനത്തിൽ വിരാജിച്ചുകൊണ്ട് സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാ ആധ്യാത്മിക ഭൗതികമായിട്ടുള്ള ആവിഷ്കാരങ്ങളിലും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നു. സ്ഥിരമായിട്ട് എവിടെയാണ് ഭഗവാൻ നിൽക്കുന്നത്? ഗോലോക വൃന്ദാവനത്തിലാണെങ്കിൽ പോലും സർവ്വവ്യാപിയായി ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നതായിട്ട് പറയാണ് ഇവിടെ. ചന്ദ്രനിലും മറ്റു ഗ്രഹങ്ങളിലും എത്തിയത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മള് ചന്ദ്രനിൽ എത്തിയത് കൊണ്ടോ മറ്റുള്ള ഗ്രഹങ്ങളിൽ എത്തിയത് കൊണ്ടോ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കപ്പെടുന്നില്ല. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മിഥ്യാ മതവിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വിഹായസിൽ എത്തിച്ചേരാൻ അഭിലഷിക്കുന്നില്ല. അപ്പൊ പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മിഥ്യാ മതവിശ്വാസികള് ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വിഹായസിൽ എത്തിച്ചേരാനായിട്ട് അഭിലഷിക്കുന്നു. അപ്പൊ പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മിഥ്യാ മതവിശ്വാസികൾ, നമ്മള് പേരിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് മാത്രം ആരാധിക്കുന്ന മിഥ്യാബോധത്തോടുള്ള മതവിശ്വാസികള് ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വികാസത്തിലെത്താൻ, അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിനപ്പുറത്തുള്ള ആധ്യാത്മിക ലോകങ്ങളിൽ എത്താനായിട്ട് അവർക്ക് ആഗ്രഹമില്ല. അവരെന്തിനു വേണ്ടിയിട്ടാണ് ആരാധന നടക്കുന്നതാണ്? പേരിന് വേണ്ടിയിട്ട്, പ്രശസ്തിക്ക് വേണ്ടിയിട്ട് മാത്രം ആരാധിക്കുന്നവരാണ്. അവർക്ക് എന്താഗ്രഹമില്ല? ആത്മീയ ലോകങ്ങളിലേക്ക് കടക്കണമെന്നുള്ള ആഗ്രഹമില്ല. നിരാകാരവാദികൾ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. അപ്പോ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത 7:23 ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറയുന്നു. അപ്പൊ 7:23 എന്താ പറയുന്നത്? ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ഒരിക്കലും നമുക്ക് എന്തല്ല? ശാശ്വതമായിട്ടുള്ളതല്ല, അത് സ്ഥിരമായിട്ടുള്ളതല്ല എന്ന് പറയാണ് ഇവിടെ. ഭക്തിയുടെ സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണങ്ങളിൽ നിന്ന് മോചനം നേടുന്നുവെന്നും ഭഗവത്ഗീതയിൽ അരുളി ചെയ്യുന്നു. ഇപ്പോ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ഭക്തിയുടെ സേവനത്തിലൂടെ ഒരു വ്യക്തി ഭഗവാനിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, അതായത് ഭഗവാന്റെ ധാമിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവില്ല? ഗോലോക വൃന്ദാവനത്തിൽ എത്തിക്കഴിഞ്ഞാല്
ജനന മരണത്തിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. കാരണം ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തില്ല, നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. അതുകൊണ്ട് ജനന മരണ ചക്രത്തിൽ നമ്മൾ പെടുന്നില്ല എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നുണ്ട്. ഏവം പരമ്പരാ പ്രാപ്തം, ഭഗവാന്റേതായ ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണെന്ന് ഭഗവത്ഗീത 4-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ ഭഗവാൻ പ്രസ്താവിക്കുന്നു. അപ്പോ ഭഗവാനെ കുറിച്ച് ഈ ശാസ്ത്രം, ഈ പരമ്പരയിലൂടെയാണ് ഭഗവാനെ കുറിച്ചുള്ള ഈ സർവോത്കൃഷ്ടമായ അത് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് പകർന്നു കിട്ടിയതെന്നുള്ളത് ഭഗവാൻ ഏതിൽ പറയുന്നുണ്ട്? 4-ാം അധ്യായം 2-ാം ശ്ലോകത്തിലും പ്രസ്താവിക്കുന്നുണ്ട്. മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുവെന്ന് ഭഗവത്ഗീത 16 അധ്യായം 19-20 ശ്ലോകത്തിൽ പറയുന്നു. അപ്പൊ ഭഗവാൻ 19-20 ശ്ലോകത്തിൽ 16-ാമത്തെ അധ്യായത്തിൽ പറയുന്നതാണ്, മതപ്രചാരകന്റെ വേഷം അണിഞ്ഞുകൊണ്ട് അസുരന്മാര് നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുവെന്ന്. അതായത് മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാര്, ആസുരിക സ്വഭാവത്തിലുള്ളവർ, അവരെന്താണ്? മതപ്രചാരകന്റെ വേഷമണിയുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ്? മറ്റുള്ളവരെയും കൂടി തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അങ്ങനെയുള്ളവര് എവിടേക്ക് വലിച്ചെറിയപ്പെടുന്ന പറയണത്? ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നെന്ന് എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീത 16-ാം അധ്യായം 19-20 ശ്ലോകങ്ങളിൽ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് 12-ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്? ഒന്നും കൂടി ഒന്ന് പറയാം. ജസ്റ്റ് നമ്മൾ പറഞ്ഞു 9-ാമത്തെ മന്ത്രം പോലെ തന്നെയാണ് എന്ത് വരുന്നത്? 12-ാമത്തെ മന്ത്രം വരുന്നത്. 9-ാമത്തെ മന്ത്രത്തില് വിദ്യയെ കുറിച്ചും കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? നെറ്റ് പ്രോബ്ലം ഉണ്ടോ? എന്റെ വോയിസ് ബ്രേക്ക് ആവുണ്ടോ? ഓക്കെ ആണല്ലോ അല്ലെ? നെറ്റ് പ്രോബ്ലം ഇല്ലല്ലോ? കുറെ പേരുടെ വീഡിയോ സ്റ്റക്ക് അവരുടെ നാട്ടിൽ മഴയുണ്ട് മാതാജി നല്ലതായിട്ട്. മഴ ഇടിയുണ്ട്. എന്റെ ബ്രേക്ക് ആവുണ്ടോ വോയിസ്? ഇല്ല. അല്ല, ഇവിടെ ആരുടെയെങ്കിലും മാതാജിക്ക് സ്റ്റക്കായി തോന്നിയെങ്കിൽ അത് മഴയുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ബീന മാതാജി, അനിത മാതാജിയൊക്കെ സ്റ്റക്കാണ്. അപ്പൊ മഴയുണ്ട് നല്ലപോലെ. ഇവിടെ നല്ലപോലെ മഴയുണ്ട് മാതാജി. വീഡിയോ ഓഫ് ചെയ്ത് വെച്ചോളൂ. അങ്ങനെയുള്ളവര് നെറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചോളൂ കേട്ടാ. ഇപ്പൊ വന്നു മാതാജിക്ക്. അപ്പൊ നമ്മൾ ഇതിൽ എന്താ പറയണത്? 9-ാമത്തെ മന്ത്രമായിട്ട് കമ്പയർ ചെയ്ത് പറയാണ് നമ്മള്. നമുക്ക് പഠിക്കാൻ എളുപ്പത്തിന് 9-ാമത്തെ മന്ത്രത്തിൽ നമ്മൾ അവിദ്യയെ കുറിച്ചാണ് പറയുന്നത്. വിദ്യ എന്ന് പറഞ്ഞ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അവിദ്യ എന്ന് പറഞ്ഞ ഭൗതിക ജ്ഞാനവും അന്ധകാരത്തിലേക്ക്, രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു. 12-ാമത്തെ മന്ത്രത്തില് വിദ്യക്കും അവിദ്യക്കും പകരം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വേർഡ് സംഭൂതി, അസംഭൂതി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സംഭൂതി എന്ന് പറഞ്ഞാല് ശരിക്കും ഭഗവാനാണ്. ഈ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി എന്ന് പറയുന്നത് ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാന്റെ ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും, അസംഭൂതി എന്ന് പറഞ്ഞാല് ദേവന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും. ഭഗവാന്റെ എന്താ പറയാ, നിരപേക്ഷ സത്യമായിട്ടുള്ള ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അതിനേക്കാളും കുരുട്ടിലേക്ക് പോകുന്നു, അന്ധകാരത്തിലേക്ക് പോകുന്നാണ് എന്തിൽ പറയുന്നത്? 12-ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. അപ്പൊ ഇത്ര നമുക്ക് മനസ്സിലാക്കാം. ദേവന്മാരെ ഉപാസിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകും, ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരും എന്നിവിടെ കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകും. അപ്പൊ രണ്ടു കൂട്ടരും. മാതാജി ഒരു സംശയം, എന്താ ഭഗവാനെ ആരാധിക്കുന്നവർ അന്ധകാരത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്? ഭഗവാനെ ഭഗവാന്റെ ബ്രഹ്മത്തെ. ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കുന്നത്? ഭഗവാൻ ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത് അല്ലെ? ഭഗവാൻ ഒരു വ്യക്തിയാണ്. ഭഗവാൻ ഒരു പ്രകാശാണോ? അല്ല. ഭഗവാനെ വ്യക്തിയായിട്ട് ആരാധിക്കുന്നവരാണ് മായാവാദികളാണ് അല്ല? മായാവാദികളാണ് പറയുന്നത്. അപ്പൊ അവരും എവിടേക്കാ പോണത്? അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. പിന്നെ ദേവന്മാരെ ഉപാസിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ രണ്ടു. ഹരേഷ്ണ പ്രഭു, ഈ ദേവന്മാർ പറഞ്ഞ ഇന്ദ്രനോ അങ്ങനെയൊക്കെയാണോ? എല്ലാ ദേവന്മാരും പറ്റുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. വീഡിയോ ഓഫ് ചെയ്തോളൂ. നെറ്റ് പ്രോബ്ലം ഉള്ള ഒരു വീഡിയോ ഓഫ് ചെയ്ത് വെച്ചോളൂ. നോക്കി എന്താ പറഞ്ഞത്? ദേവന്മാരെന്ന് പറഞ്ഞാല്
എനിക്ക് കേട്ടില്ല. ദേവൻ ദേവന്മാര് എങ്ങനെ എന്താ ഉദ്ദേശിക്കുന്നത്? ദേവന്മാരെന്ന് വെച്ചാൽ എല്ലാ ദേവന്മാരും, ഭഗവാൻ അല്ലാത്ത എല്ലാ ദേവന്മാരും. ഓക്കെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നില്ലേ, എല്ലാ ദേവന്മാരും വരും അതില്. ഇന്ദ്രനും ചന്ദ്രനും ശിവനും പിന്നെ ആരൊക്കെയാണ് നമ്മള് ദേവന്മാരുള്ളത്, അവരൊക്കെ വരും അതില്. ഹരേ കൃഷ്ണ മാതാജി. 9ാമത്തെ ഒന്ന് പറയാമോ മാതാജി? 9ഉം 12ഉം. അല്ല 9. അതാണ് ദേവന്മാരെന്ന് പറഞ്ഞ എല്ലാവരും വരും, ഭഗവാൻ ഒഴികെയുള്ള എല്ലാവരും. നമ്മൾ 9ാമത്തെ എന്താ പറയണത്, ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, ദേവന്മാരെ ഉപാസിക്കുന്നവര് ദേവലോകത്ത് പോകും എന്ന് പറയുന്നില്ലേ. ഇന്ദ്രനെ ഉപാസിച്ച ഇന്ദ്രന്റെ ലോകത്ത് പോകും, ഓരോരുത്തരും ഓരോരുത്തരുടെ ലോകത്ത് പോകുന്നല്ലേ പറയുന്നത് നമ്മള്. അതന്നെ ദേവന്മാര്. ജ്യോതിസാണോ ബ്രഹ്മത്തെ എന്ന് പറയുമ്പോ? നമ്മള് ബ്രഹ്മം എന്ന് പറഞ്ഞ എന്താണ്? നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങൾ നമ്മൾ പഠിച്ചു. നിരാകാര ബ്രഹ്മം. അതില് ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ ഒരു രൂപമില്ലാന്ന് വിചാരിക്കുന്നവരാണ് എവിടേക്ക് പോകുന്നത്? ബ്രഹ്മത്തിൽ ലയിക്കുന്നത്. അവരുടെ കണക്കിൽ എന്താണ്? ഭഗവാൻ എന്ന് പറഞ്ഞ വ്യക്തിയെ അവരറിയുന്നില്ല, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ അവരറിയുന്നില്ല, പരമാത്മാവിനെ അറിയുന്നില്ല. അവരെന്ത് മാത്രമായിരുന്നുള്ളൂ? ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു പ്രകാശം, ആ പ്രകാശത്തെ മാത്രമേ അവർ അറിയുന്നുള്ളൂ. അപ്പൊ ആ പ്രകാശം എന്ന് പറഞ്ഞതല്ല ഭഗവാൻ, അല്ലെ? ഭഗവാൻ പൂർണ്ണനാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ പഠിക്കുന്നത് അതാണ്, ഭഗവാൻ പൂർണ്ണനാണ്. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ സൃഷ്ടിക്കുമ്പോൾ നമ്മളും എങ്ങനെ വരുന്നത്? ആ സമ്പൂർണ്ണനായത് കൊണ്ടല്ലേ നമ്മളെ പൂർണ്ണമായിട്ട് സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ പ്രകാശമല്ല. അപ്പൊ ആ പ്രകാശമാണെന്ന് ചിന്തിക്കുന്നവരും എവിടേക്ക് പോകാണ്? അന്ധകാരത്തിലേക്ക് പോകും. ദേവന്മാരെ ഉപാസിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകുന്നാണ് നമ്മൾ ഏത് മന്ത്രത്തിൽ പറയുന്നത്? 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ക്ലിയർ ആയോ? എന്തെങ്കിലും പറയാനുണ്ടോ ഇതില്? ഇല്ല, മനസ്സിലായി. അപ്പൊ ഇതില് സംഭൂതി അസംഭൂതി എന്ന് പറയുന്നത് എന്താണ്? സംഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിരപേക്ഷത, അതായത് ബ്രഹ്മത്തെയാണ് പറയുന്നത്. അസംഭൂതി എന്ന് പറയുന്നത് ആരെയാണ്? സ്വന്തമായിട്ട് ദേവന്മാരെ ഉപാസിക്കുന്നവർ എന്ന് പറഞ്ഞത്. അപ്പൊ ദേവന്മാരാണ് എന്ത് പറയുന്നത്? അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെയാണ് എന്ന് പറഞ്ഞു, അല്ലെ? നമ്മള് 2 കൂട്ടര്. അപ്പൊ ഇവർ 2 കൂട്ടരെയും ആരാധിക്കുന്നവരെ എവിടേക്ക് പോകാണ്? അന്ധകാരത്തിലേക്ക് എന്നാണ് 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. 13ാമത്തെ മന്ത്രം കൂടി എടുക്കട്ടെ, ഇതിനായിട്ട് കണക്ട് ചെയ്ത് പോകുന്നതാണ് ഇതൊക്കെ. വലുതാണെങ്കിൽ പകുതി എടുക്കാം, പകുതി നമുക്ക് നാളേക്കാക്കാം. ഇത് കമ്പയർ ചെയ്ത് പഠിക്കാം, അപ്പൊ നിങ്ങൾക്ക് തെറ്റില്ല. 13 അല്ലേ? ഓക്കെ. 13ഉം ഇതേപോലെ തന്നെ ഏത് മന്ത്രമായിട്ടാണ് കമ്പാരിസൺ വരുന്നത്? 10ാമത്തെ മന്ത്രമായിട്ട്. 10ാമത്തെ മന്ത്രവും 13ാമത്തെ മന്ത്രവും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെയും എന്താണ്? ഒരു വേർഡിന്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അവിദ്യം വിദ്യക്ക് പകരം സംഭവാത് അസംഭവാത് എന്ന് മാത്രം വ്യത്യാസം ഉണ്ടാവും. 13ാമത്തെ മന്ത്രം എന്താണ്? അന്യാത് ഏവാഹു സംഭവാത് അന്യാത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. 10ാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്? അന്യത് ഏവാഹു അന്യതാഹൂര വിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ എന്നിവിടെ പറയുന്നത് 2 വേർഡ്, അല്ലെ? നമ്മൾ പറഞ്ഞു ജ്ഞാനം കൊണ്ട്, അതായത് ജ്ഞാനം കൊണ്ട് ഒരു ഫലം നമുക്ക് കിട്ടും, അജ്ഞാനം കൊണ്ട് വേറൊരു ഫലം കിട്ടും, അല്ലെ? നമ്മൾ പറഞ്ഞു വിദ്യ കൊണ്ട് ഒരു ഫലമായിരിക്കും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടുന്നതാണ് എന്തില് പറഞ്ഞത്? 10ല്. ഇതില് 10ാമത്തെ മന്ത്രത്തില് പറഞ്ഞത്. അപ്പൊ 13ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? അപ്പൊ ഇവിടെ നമ്മള് സംഭവാദം എന്ന് പറയാം. അപ്പൊ കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞ ശരിക്കും ആരാണ്? ഭഗവാനാണ്. പക്ഷെ ആ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു ആരാണ് പറഞ്ഞ? ബ്രഹ്മത്തെയാണെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ സംഭവാദം എന്ന് പറയുന്നത് ആരെയാണ്? പരമദിവ്യോത്തമ പുരുഷനെയാണ് പറയുന്നത്. ഇവിടെ ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മള് മറ്റേ മന്ത്രത്തിൽ പറഞ്ഞല്ലോ വിദ്യ എന്ന് പറയുന്നത് ശരിയായ ജ്ഞാനമാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ സംഭവാദം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് എന്ന് പറയുന്നത്. അസംഭവാദം എന്ന് പറയുന്നത് ആരെയാണ്? ദേവി ദേവന്മാരെ തന്നെയാണ് എന്ത് പറയുന്നത്? നമ്മള് ദേവന്മാരെയാണ് അസംഭവാദം എന്ന് പറയുന്നത്. അപ്പൊ എന്തായിരിക്കും അതിൽ വരുന്നത്?
അപ്പൊ അതിന്റെ എങ്ങനെയായിരിക്കും വരുന്നത്? അതിന്റെ പറയാൻ പറ്റുമോ നമുക്ക്? ഈ മന്ത്രത്തിൽ എന്തായിരിക്കും പറയുന്നത്? ഭഗവാനെ ഇത് പറയുമ്പോ നമ്മൾ ഭഗവാനെ ഭജിച്ചാൽ പറഞ്ഞോളൂ മാതാജി. ഭഗവാനെ ഭജിച്ചാല് ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഫലം. ഒരു മിനിറ്റ്. ദേവന്മാരെ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിച്ചാൽ നല്ല ഫലം കിട്ടും, മറ്റേത് ആരാധിച്ചാൽ അന്ധകാരത്തിലേക്ക്. രണ്ടും രണ്ട് ഫലമാണെന്നല്ലേ? ഫലമെന്നല്ലേ മാതാജി? എന്താണ് എന്ത്? രണ്ടും ഫലം കിട്ടുമെന്നല്ലേ? ഭഗവാനെ ഭജിച്ചാൽ ഒരു ഫലം, ദേവന്മാരെ വേറൊരു ഫലം കിട്ടും. അപ്പൊ ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? ഇവിടെ എന്താണ് പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടും, ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം കിട്ടും. വിദ്യ കൊണ്ട് ഒരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം അല്ലേ? അതേപോലെ തന്നെ ഇവിടെ എന്താണ്? സർവകാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലം. സർവകാരണങ്ങൾക്കും കാരണമായത് ആരാണ്? പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും, പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട്, അതായത് ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് എവിടെ നിന്ന് കേട്ടിട്ടുണ്ട്? സുശ്രുമ ധീരാണാം, ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ എവിടെ നിന്നാ കേട്ടിരിക്കുന്നത്? ധീരന്മാരിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഉന്നതാധികാരികളിൽ നിന്ന് അല്ലെങ്കിൽ ഉത്തമാധികാരികളിൽ നിന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് എന്താണ് പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടുമെന്നും, പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം കിട്ടുമെന്നും ഉത്തമധീരയിൽ നിന്ന് അല്ലെങ്കിൽ ഉന്നതാധികാരികളിൽ നിന്ന്, ഉത്തമാധികാരികളിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെന്നാണ് ഏത് മന്ത്രത്തിൽ പറയുന്നത്? 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട്, സർവകാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ആദിമ പുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും, പരമോന്നതമല്ലാത്തതിനെ അതായത് ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലവും കിട്ടുന്നുവെന്ന് ഉന്നതാധികാരികളിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്നാണ് 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഇവിടെ നമുക്ക് ഇത്രേ അറിയാം. ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടും, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറെ ഫലം കിട്ടും. ഭഗവാനെ ആരാധിച്ച് എവിടെ പോവാൻ സാധിക്കും നമുക്ക്? ഭഗവാന്റെ ലോകത്തിൽ പോയിട്ട് ജീവിക്കാൻ സാധിക്കും നമുക്ക് അവിടെ, അല്ലെ? പക്ഷെ ദേവന്മാരെ ആരാധിച്ച് എവിടെ പോകാൻ പറ്റും? ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജനിക്കാൻ സാധിക്കും. ദേവലോകത്ത് സ്വർഗത്തിൽ. ദേവലോകത്ത് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? വീണ്ടും അല്ലെ? അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്ന സ്ഥലത്ത് പോയിട്ട് നമ്മൾ ജനിക്കുക ചെയ്യുന്നത്. ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് നമ്മൾ ജനിക്കും, ഭഗവാന്റെ ലോകത്ത് പോയിട്ട് നമ്മൾ ജീവിക്കും. അവിടെ എന്തില്ല? പിന്നെ ജനന മരണങ്ങളില്ല. നമ്മൾ അവിടെ ജീവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ദേവന്മാരുടെ ലോകത്ത് പോയാൽ ജനിച്ചാ പിന്നെ എന്തുണ്ട്? നമുക്ക് മരണമുണ്ട്, അല്ലെ? വീണ്ടും ജനന മരണത്തിൽ നമ്മൾ പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം എന്ന് ധീരന്മാരിൽ നിന്നും വ്യക്തമായി നമ്മൾ കേട്ടിട്ടുണ്ട് എന്നാണ് 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ക്ലിയർ ആയോ? അത് മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി. ഇനി യഥാർത്ഥ ആചാര്യൽ നിന്നും ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയുകയില്ല. അപ്പോ ശരിയായ സൂത്രവിദ്യ, ആത്മീയ ജ്ഞാനത്തെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ആരിൽ നിന്ന് കേൾക്കണത്? യഥാർത്ഥ ആചാര്യൽ നിന്നായിരിക്കണം നമ്മളത് കേൾക്കേണ്ടത്. യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്ന് കേൾക്കാത്തിടത്തോളം നമുക്ക് എന്തറിയാൻ സാധിക്കില്ല? ഈ ജ്ഞാനത്തിന്റെ, ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീത 9ാം അധ്യായം 25ാം ശ്ലോകത്തിൽ പറയുന്നത് പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ കഴിയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കുന്നു. അപ്പൊ പിതൃക്കളെ ആരാധിക്കുന്നവര് പിതൃലോകത്ത് പോകുന്നു, ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവലോകത്ത് ജനിക്കുന്നു, ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവർ അവരുടെ ലോകത്ത് പോയി ജനിക്കുമെന്നും, ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവാന്റെ ലോകത്ത് പോയിട്ട് ജീവിക്കുമെന്നാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ ഈ ഭൗതിക ലോകത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവര് എന്താണ്? പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കും. ഈ ഭൗതിക ലോകത്ത് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ എവിടെ തന്നെ ജീവിക്കും? ഈ ഭൗതിക ലോകത്തിൽ തന്നെ ജീവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ പിതൃകളെ ലോകത്ത് പോയാലും എല്ലാ ലോകത്ത് പോയാലും എന്താണ്? ഇപ്പൊ ഏത് ലോകത്ത് പോയാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുസരിച്ച് ബാക്കി അനുഭവിക്കാൻ എവിടേക്ക് തന്നെ വരും? നമ്മള് ഈ ഭൗതിക ലോകത്ത് ഭൗതിക ലോകത്തില് ഭൂലോകത്തിലേക്ക് വരേണ്ടി വരും. ഈ ഭൗതിക
ലോകത്തിൽ തന്നെ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ചിലപ്പോ നമ്മൾ പിതൃലോകത്ത് പോകാം, ചിലപ്പോ നമ്മള് ദേവലോകത്ത് പോകാം, സ്വർഗലോകത്ത് പോകാം, ചിലപ്പോ നമ്മള് എന്താണ് പിശാചികളുടെ ലോകത്ത്. നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത് അവരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാനെ ആരാധിക്കണമെങ്കിലാണ് നമ്മൾ എവിടേക്ക് പോകാം? ഈ ഭൗതിക ലോകത്തിന് പുറത്തു പോകാനായിട്ട് സാധിക്കുന്നത്, അല്ലെ? അറിയാവുന്നതാണ് അതൊക്കെ നമുക്ക്. മറ്റാരെയും ആരാധിക്കാതെ സർവകാരണനായ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവരാണ് എവിടേക്ക് എത്തുന്നത്? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തുന്നത്. അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ജ്ഞാനം യഥാരൂപം ലഭിക്കുകയില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണം? ആ ഗുരുശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ആത്മീയ ഗുരുവിൽ നിന്ന്, വിശ്വാസിനായ ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ ആ ജ്ഞാനം നേടേണ്ടത്. അല്ലാത്ത പക്ഷം അയാൾക്ക് എന്തില്ല? ആ ജ്ഞാനം യഥാരൂപം ലഭിക്കുന്നില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, വേദാവാധാരത എന്ന് പറഞ്ഞു നമ്മൾ. അതായത് തെറ്റായിട്ടുള്ള ഒരു ജ്ഞാനമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് അംഗീകൃതമായിട്ടുള്ള ഒരു ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് നേടേണ്ടത്? ഈ ജ്ഞാനം നേടേണ്ടതല്ല എങ്കിൽ നമുക്ക് അതൊരിക്കലും യഥാരൂപ ശരിയായ രീതിയിൽ നമുക്ക് ആ ജ്ഞാനം നേടാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീത 4:2 കൃഷ്ണൻ അർജുനനോട് പറയുന്നു, ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹ മഹത യോഗ നഷ്ട പരം തപ. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷിമാർ ശരിയായി മനസ്സിലാക്കിയിരിക്കുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികള് ശരിയായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാലക്രമേണ എന്താ സംഭവിച്ചത്? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അതിനെ നഷ്ടപ്പെടുന്നു, അത് നഷ്ടപ്രായമാകാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാലക്രമേണ അതിന് ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്രായമാവുകയും ചെയ്തു, അത് നഷ്ടപ്പെട്ടു പോയി എന്നാണ് ആരോട് പറയുന്നതാണ്? അർജുനനോട് ഭഗവാൻ പറയുന്നതാണത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്റെ ഏറ്റവും വിശ്വസ്ത സുഹൃത്തും ഭക്തനുമായ അർജുനനെ കൊണ്ട് ശിഷ്യ പരമ്പര പുനഃസ്ഥാപിക്കേണ്ടി വന്നു. അപ്പൊ നമുക്കറിയാം, ഈ ഭഗവാൻ ഉണ്ടായിരുന്ന സമയത്ത് എന്ത് സംഭവിച്ചു? ആ ഭഗവത്ഗീതയ്ക്ക് ഇതേപോലെ നാശം സംഭവിച്ചു. നമുക്ക് ആ പരമ്പര ശൃംഖല മുറിഞ്ഞു പോയപ്പോ അർജുനനെ കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ ഗുരുശിഷ്യ പരമ്പര വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. തന്റെ ഭക്തനും സ്നേഹിതനും ആയതുകൊണ്ട് മാത്രമാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുനന് ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ അർജുനനോട് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്, അല്ലെ, താൻ ഭഗവാന്റെ ഭക്തനും അതുപോലെ തന്നെ സ്നേഹിതം ആയതുകൊണ്ട് മാത്രമാണ് നിനക്ക് ഈ തത്വങ്ങൾ ഗ്രഹിക്കാൻ സാധിച്ചതെന്ന് അർജുനനോട് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് ഭഗവത്ഗീത 4-ാം അധ്യായം 3-ാം ശ്ലോകത്തില് പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഭഗവത്ഗീതയ്ക്ക് നിരവധി വിവർത്തകരും വ്യാഖ്യാതാക്കളും ഉണ്ട്. അവർ ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങൾ ഉന്നയിക്കുന്നു. അപ്പൊ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്, കുറെ പേരുണ്ട് ഭഗവത്ഗീതയ്ക്ക് വിവർത്തകർ വന്നിട്ടുള്ളതും വ്യാഖ്യാതാക്കളായിട്ടുള്ളത്. പക്ഷെ എന്താണ്? ഭഗവത്ഗീതയുടെ പേരില് അസംബന്ധങ്ങളാണ് അതിലൊക്കെ ഉന്നയിക്കുന്നത്. അത്തരം വ്യാഖ്യാതാക്കൾ ശ്രീകൃഷ്ണനിലോ അവിടുത്തെ അനശ്വരധാമത്തിലോ വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ആരിലൊന്നും വിശ്വാസമില്ല, ഭഗവാനിൽ വിശ്വാസമുള്ളവരായിരിക്കണമെന്നില്ല. ഭൗതികമായ ചിന്താഗതികളോടെ ആയിരിക്കാം അതിനെന്ത് നൽകുന്നത്? വിവർത്തനം നൽകുന്നത്. മറ്റെല്ലാ ആരാധനാ രീതികളും ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കാൻ ഭഗവാൻ ഉപദേശിക്കുന്നു. ഭഗവത്ഗീത 18-ാം അധ്യായം 66-ല് ഭഗവാൻ എന്താ പറയണത്? മാമേകം ശരണം വ്രജ എന്നാ പറയുന്നത്. മറ്റെല്ലാതും ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കാൻ ഭഗവാൻ 18-ാം അധ്യായം 66-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഭഗവാനെ ആരാധിക്കാത്തവർ എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന തെറ്റായ ധാരണയാൽ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു. ഇപ്പോ നമ്മള് എന്താ പറയുന്നത്? ഭഗവാൻ ആരാധിക്കാത്തവർ പറയുന്ന ഒരു കാര്യമാണ്, അല്ലെ, എല്ലാതും ഒരേപോലെ തന്നെയാണ്, എല്ലാ വഴിയും എന്തിലേക്കാണ്? ഭഗവാനിലേക്കാണ് എന്ന് പറഞ്ഞിട്ട് തെറ്റായ ഒരു ധാരണ കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടും. അതായത് ഭക്തന്മാരുടെ ഒരു രീതിയാണ് പറയുന്നത്. എന്താ പറയുന്നവര്? ഭഗവാനെ ആരാധിക്കാത്ത എല്ലാതും ഒരുത്തിലേക്ക് തന്നെ ഉള്ളതല്ലേ എന്ന് പറയും. എല്ലാതും ഒരുത്തിലേക്ക് തന്നെ ഉള്ളതാണ്, അല്ലെ. ഇപ്പൊ ആരാധിച്ചാലും എന്താ കുഴപ്പം? അപ്പൊ എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥ പാതയിൽ നിന്നും അവര് വഴിതെറ്റിക്കപ്പെടാണ് ചെയ്യുന്നത്.
ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. അതായത് ആധ്യാത്മിക, ഇതിൽ പറയുന്നത് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നുണ്ടായതാണ്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആധ്യാത്മിക ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും ഉറവിടം ആരിൽ നിന്നാണ്? എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഇത് പൂർണ്ണമായി മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കും. കാരണം എല്ലാത്തിന്റെ ഉറവിടം ആരാണെന്ന് ആർക്കറിയാം? ബുദ്ധിമാന്മാർക്കറിയാം. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമാന്മാർക്കറിയാം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. ഇപ്പൊ ബ്രഹ്മാവിന്റെ, വിഷ്ണുവിന്റെയും ശിവന്റെ ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഏത് പദത്തിലൂടെ ഭഗവാൻ സൂചിപ്പിക്കാനിവിടെ? അഹം സർവസ്യ പ്രഭവ എന്ന പദത്തിലൂടെ സൂചിപ്പിക്കുന്നു. ബ്രഹ്മാവിന് വൈദിക ജ്ഞാനം ഉപദേശിച്ചതും ഭഗവാൻ കൃഷ്ണനാണെന്ന് ഗോപാലതോപനിഷത്തില് പറയുന്നു. ബ്രഹ്മാവിനെ ആ വൈദിക ജ്ഞാനം ഉപദേശിച്ചത് ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇതിലാണ് ഗോപാലത ഉപനിഷത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ആ തന്നെ ബ്രഹ്മഹൃദയ ആദി കവി എന്ന് പറയല്ലേ, ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ആദ്യമായിട്ട് ആ ജ്ഞാനം നൽകിയത്. അത് എന്തിൽ പറയുന്നുണ്ട്? ഗോപാലത ഉപനിഷത്തിലും പറയുന്നുണ്ട്. ഭാഗവതത്തിലും ഫസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത് അതാണ്. നാരായണോപനിഷത്ത് പറയുന്നു, പരമപുരുഷൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണൻ നിന്നും ബ്രഹ്മാവ് ജാതനായി. നാരായണൻ പ്രജാപതികളെല്ലാം സൃഷ്ടിച്ചു. അവിടുന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസ്തുക്കളെയും സൃഷ്ടിച്ചു. അപ്പൊ നാരായണോപനിഷത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ എന്ത് ചെയ്തു? ജീവജാലങ്ങളൊക്കെ സൃഷ്ടിക്കാൻ ആരംഭിച്ചപ്പോ ആ നാരായണനിൽ നിന്നാണ് ആദ്യം ആര് വരുന്നത്? ബ്രഹ്മാവ് വരുന്നത്. പിന്നെ നാരായണൻ പ്രജാപതികളെ സൃഷ്ടിച്ചു, ഇന്ദ്രനെ സൃഷ്ടിച്ചു, അഷ്ടവസ്തുക്കളെ സൃഷ്ടിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ രൂപവിസ്തരണാണ് അല്ലെ, ഭഗവത്ഗീതയിൽ നമ്മൾ പറയുന്നുണ്ടത്. പിന്നെ 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും സൃഷ്ടിച്ചു. ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമായതുകൊണ്ട് നാരായണനും കൃഷ്ണനും ഒന്ന് തന്നെയാണ്. അപ്പൊ 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും സൃഷ്ടിച്ചതും ആര് തന്നെ? നാരായണൻ തന്നെ. അപ്പൊ ഭഗവാന്റെ രൂപവിസ്തരണം ആയതുകൊണ്ട് തന്നെ ഈ നാരായണൻ എന്ന് പറയുന്നത് ആര് തന്നെയാണ്? കൃഷ്ണനും ഒന്ന് തന്നെയാണ്. ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നും ഇതേ ഉപനിഷത്ത് പ്രസ്താവിക്കുന്നു. അപ്പൊ ഇതേ ഉപനിഷത്തിൽ തന്നെ എന്ത് പറയുന്നുണ്ട്? ദേവകി പുത്രനായ വാസുദേവ കൃഷ്ണൻ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നും ഈ ഉപനിഷത്തില് പ്രസ്താവിക്കുന്നുണ്ട്. എല്ലാ വൈദിക സാഹിത്യവും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതനെന്ന് ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ എല്ലാത്തിലും പറയുന്നത് എന്താണ്? എല്ലാ വൈദിക സാഹിത്യങ്ങളും പറയുന്നത് നാരായണൻ അല്ലെങ്കിൽ കൃഷ്ണൻ തന്നെയാണ് സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതരെന്ന് ഉറപ്പിച്ചു പറയുന്നത്. അപ്പൊ എല്ലാത്തിലും പറയുന്നത് എന്താണ്? എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന്, സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതൻ ഭഗവാൻ തന്നെയാണെന്ന് എല്ലാ വൈദിക സാഹിത്യവും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. എല്ലാ കാരണങ്ങൾക്കും ആദി കാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട് അല്ലെ. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? എല്ലാ കാരണങ്ങൾക്കും ആദി കാരണനും ആനന്ദദായകനും ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിതയിൽ 5-1 ശ്ലോകത്തിൽ പറയുന്നു. മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. അപ്പോ ബുധ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനിൽ മാത്രം, ഭഗവാനെ മാത്രം ആരാധിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നവരെയാണ് എന്ത് പറയുന്നത്? ബുധ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ തെളിവുകളിൽ നിന്നും മനസ്സിലാക്കി ഭഗവാനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ മാത്രം ആരാധിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നവരെ നമ്മൾ എന്ത് പറയും? ബുധ എന്ന് വിളിക്കും. അപ്പൊ എല്ലാ തരത്തിലുള്ള എന്താ പറയാ മഹാജ്ഞാനികളിൽ നിന്നും അല്ലെങ്കിൽ വേദങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നൊക്കെ തെളിവുകൾ അനുസരിച്ച് മനസ്സിലാക്കി ഭഗവാൻ ശ്രീകൃഷ്ണനാണ് സർവോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ മാത്രം ആരാധിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നവനെ നമ്മൾ എന്ത് പറയും? ബുധ എന്ന് പറയും.
വിശ്വാസികളല്ലാത്തവരെ മൂഢന്മാരെന്ന് ഭഗവത്ഗീത 9-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ വിവരിക്കുന്നു. മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു, കാരണം അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവരെന്തെന്നാ വിളിക്കുന്നത്? മൂഢന്മാരെന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്? അവർക്ക് ആചാര്യന്മാരിൽ നിന്ന്, അതായത് ശരിയായ സ്രോതസ്സിൽ നിന്ന് അവർക്ക് എന്ത് കിട്ടിയിട്ടില്ല? പൂർണ്ണ ജ്ഞാനം കിട്ടാത്തത് കൊണ്ട്, അവർ അജ്ഞാനികളായതുകൊണ്ട്, അവർക്ക് ഭഗവാനെ കുറിച്ചൊന്നും അറിയില്ലാത്തത് കൊണ്ട് അവരെ മൂഢന്മാരെന്ന് വിളിക്കാൻ. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ ഭൗതിക നീർച്ചുഴിൽപ്പെട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയുടെ അടുപ്പത്താൽ അസ്വസ്ഥനായിരുന്നു. അപ്പൊ നമുക്കറിയാം 1-ാമത്തെ അധ്യായത്തിൽ അല്ലെ, അർജുനൻ കുറെ സംശയങ്ങളായിരുന്നു അർജുനന്. ഭഗവാനെ കുറിച്ച് അറിയണ്ട, ഒന്നും അറിയണ്ട. അർജുനന്റേതായ കുറെ പ്രശ്നങ്ങളാണ് 1-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പോ ആ സമയത്ത് അർജുനൻ ഭഗവത്ഗീത കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അർജുനൻ എങ്ങനെയാണ്? ഭൗതിക ചുഴിയിൽ പെട്ടിട്ട് തന്റെ കുടുംബം, സമൂഹം, വർഗം അതിനോടുള്ള അടുപ്പം കൊണ്ട് അസ്വസ്ഥനായിരുന്നു. ആര്? അർജുനൻ. വൈദിക വിജ്ഞാനമായ ഭഗവത്ഗീത ശ്രവിച്ച് ബുധനായി തീർന്നപ്പോൾ സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണന്റെ ആരാധനകനായി തീരുകയും ചെയ്തു. എപ്പോഴാണ് അർജുനൻ ബുധനായി തീരുന്നത്? ആ ജ്ഞാനം നേടി ഭഗവാനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കി ഭഗവാൻ ആരാധിക്കാൻ തുടങ്ങിയത് എപ്പോഴാണോ, അപ്പോഴാണ് അർജുനൻ അർജുനൻ ആരായി ബുധനായി തീർന്നപ്പോ സ്വന്തം തീരുമാനം മാറ്റി കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണന്റെ ആരാധകനായി തീർന്നു. ബന്ധുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. അപ്പൊ അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് ആരാധിച്ചത്? ഭഗവാന്റെ ഇച്ഛ എന്തായിരുന്നു? യുദ്ധം ചെയ്യണം എന്നുള്ളതായിരുന്നു അല്ലെ. ആ യുദ്ധം ചെയ്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. അപ്പൊ ഭഗവാന്റെ ആഗ്രഹപ്രകാരം അർജുനൻ എന്താ ചെയ്യുന്നത്? അവിടെ യുദ്ധം ചെയ്തിട്ടാണ് അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനവും ജന്മാദ്യസ്യഹത അഥവാ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്നും പറയുന്നു. ഭഗവാൻ എങ്ങനെയാണ്? സംഭൂത, അല്ലെങ്കിൽ എന്താ പറഞ്ഞ, ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം. ഇവിടെ ഭഗവാനെ പറയുന്നത് സംഭൂത എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? സംഭൂത എന്ന് വെച്ചാല് ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം എന്നതുപോലെ. പിന്നെ അടുത്തത് എന്താ പറയുന്നത്? പ്രഭവസ്ഥാനം എന്ന് പറയും. അതുപോലെ തന്നെ നാശത്തിന് ശേഷവും അവശേഷിക്കുന്ന സംഭരണി, അതായത് ജന്മാദി അസ്യത എന്നാണ് രണ്ടാമത്തെ പറഞ്ഞ. അപ്പൊ ഒന്ന് ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവം, രണ്ടാമത്തെ എന്താണ്? നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി, അതിനാണ് ജന്മത്യാസ്യത എന്ന് പറയുന്നത്. അങ്ങനെ അതാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാനെ അഭിജ്ഞൻ എന്ന് പറയുന്നുണ്ട്. അഭിജ്ഞൻ എന്ന് പറഞ്ഞ എന്താണ്? പൂർണ്ണ ബോധവാനാണെന്നും, അതായത് ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ പറ്റി പൂർണ്ണമായിട്ട് അറിയാവുന്നത് ബോധവാനാണെന്നാണ് ഇവിടെ അഭിജ്ഞൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെയാണ് ഭഗവാനെ ഭാഗവതത്തില് വിശേഷിപ്പിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്ന് പറയുന്നു. ഞാൻ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും എന്നെ പൂർണ്ണമായി അറിയുന്നില്ലെന്നും ഭഗവത്ഗീതയിൽ 7-ാം അധ്യായം 26-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. അപ്പോ ഭഗവാൻ പൂർണ്ണാഭിജ്ഞനാണ്. അതായത് ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാൻ സാധിക്കും. പക്ഷെ ഭഗവാനെ കുറിച്ച് ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെയുള്ള ആർക്കും ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ 7-ാമത്തെ അധ്യായം 26-ാം ശ്ലോകത്തില് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്നീ രീതിയിൽ മനുഷ്യ സേവനം നടത്തുന്ന അതേ അവസരത്തിൽ തന്നെ കശാപ്പുശാലകളിൽ പാവപ്പെട്ട മൃഗങ്ങളുടെ തൊണ്ടയറുക്കുന്നത് ജീവജാലങ്ങൾക്ക് ചെയ്യുന്ന യഥാർത്ഥ സേവനമല്ല. അപ്പൊ എന്താണ്? നമ്മൾ വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യ സേവനം ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും? മൃഗങ്ങളുടെ തൊണ്ടയിറക്കുകയും ചെയ്യുന്നത് എന്തല്ല? യഥാർത്ഥത്തിലുള്ള സേവനമല്ല. ഒരു സ്ഥലത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? ജീവജാലങ്ങളെ രക്ഷിക്കുന്നു, ഒരു സ്ഥലത്ത് നമ്മൾ അവരെ നശിപ്പിക്കുന്നു. ജീവജാലങ്ങൾക്ക് ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങളിൽ പലതരം ശരീരങ്ങളിൽ നിരന്തര യാതന അനുഭവിക്കുന്നു. അപ്പൊ നമുക്കറിയാം ജന്മ, മൃത്യു, ജരാവ്യാധി, ഇത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന
നമ്മളെ ശരീരം കൊണ്ട് അനുഭവിക്കുന്ന യാതനകളാണ് അല്ലെ 4 തരത്തിൽ പറയുന്ന ജന്മ, മൃത്യു, ജരാവ്യാധി. അത് എവിടെ ഉണ്ടാവുന്നതാണ്? ഭൗതിക ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിൽ. അവിടുത്തെ മഹനീയ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് ഈ അസ്വസ്ഥത നിറഞ്ഞ ഈ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നതിനുള്ള ലളിതമായ മാർഗം. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മാറാനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള കൃത്യങ്ങളെ കുറിച്ചുള്ള ശ്രവണം, അതായത് ഭാഗവത ശ്രവണം, പിന്നെന്താണ്? നാമജപം. ഇത് രണ്ടും മാത്രമാണ് നമുക്ക് ഈ യുഗത്തില് അദ്ദേഹത്തെ ആരാധിക്കുന്നതിനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള ലളിതമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് മഹനീയ കൃത്യങ്ങളെ കുറിച്ചുള്ള ശ്രവണം. അതായത് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ കൃത്യങ്ങളെ കുറിച്ചുള്ള ശ്രവണം എന്ന് പറയുന്നത് ഏതാണ്? ഭാഗവതം. ഭാഗവതം കേൾക്കുക, അതുപോലെ തന്നെ നാമജപം. ഇത് രണ്ടുമാണ് ഈ കലിയുഗത്തില് ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം. മാനസിക ഊഹാപോഹങ്ങൾ നടത്തുന്നവർ ഭഗവാന്റെ ലീലകൾ ഊഹാപോഹം എന്ന് കരുതുന്നു. അപ്പൊ മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്നവര് ഭഗവാന്റെ ലീലകൾ, അതിനാൽ അവർ അവയുടെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും നിഷ്കളങ്കരായ ജനതയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ അർത്ഥമില്ലാത്ത വാഗ്ദാനങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? ഭഗവാന്റെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. കാരണം അവരെന്താ പറയുന്നത്? ഊഹാപോഹങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജനങ്ങള് ഭാഗവത ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. മാത്രമല്ല എന്ത് ചെയ്യും? നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളെ ആ ശ്രദ്ധയിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ വേണ്ടിയിട്ട് അർത്ഥമില്ലാത്ത രീതിയിലുള്ള വാക്ചാലങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവരെയും കൂടി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇവര് ചെയ്യുന്നുമില്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാനായിട്ട് സമ്മതിപ്പിക്കുന്നില്ല. അതിന് വേണ്ട വാക്ചാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും. ഉപനിഷത്തുകൾ പരോക്ഷമായി ആദിപുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നു. അപ്പൊ ഉപനിഷത്തുകൾ എന്താ ചെയ്യുന്നത്? പരോക്ഷമായിക്കൊണ്ട് ആ ഭഗവാനിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയെ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. കാരണം ഇത് ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമാണ് ഭഗവത്ഗീത, ഭാഗവതം എന്ന് പറയുന്നത്. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അപ്പൊ എപ്പോഴും നമ്മൾ ഭഗവാന്റെ ഭാഗവതം ശ്രവിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാണ് ചെയ്യുന്നത് അല്ലെ? നമ്മൾ പറഞ്ഞു ഭാഗവതം ശ്രവിക്കുന്ന ഭാഗവതം നമ്മൾ വായിക്കുന്ന സ്ഥലത്ത് ഭഗവാൻ വന്നിരിക്കുന്നു പറഞ്ഞു അല്ലെ? അവിടെ ഭഗവാൻ ഉണ്ടാവും നമ്മൾ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ആ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാണ് ചെയ്യുന്നത്. ഇപ്രകാരം സ്വഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പൊ ആ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ആ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശം നൽകാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. രാജസികവും താമസികവുമായ പ്രകൃതി ഗുണങ്ങളാൽ മലീമസമാക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ പവിത്രീകരിക്കുന്നു. അങ്ങനെ നമ്മളെ രാജസികവും താമസികവുമായിട്ടുള്ള ഗുണങ്ങൾ അല്ലെ? ത്രിഗുണങ്ങളില് രജോ ഗുണം തമോ ഗുണം കൊണ്ട് മലിനമാക്കപ്പെട്ട നമ്മുടെ ഹൃദയങ്ങളെ പവിത്രീകരിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ ഈ ആന്തരിക പ്രചോദനം കൊണ്ട് നമുക്ക് സാധിക്കും. ഒരു ഭക്തൻ ഭഗവത് കരുണയാൽ രജോ തമോ ഗുണങ്ങൾ നീക്കി കിട്ടുന്നു. അപ്പൊ ഒരു ഭക്തന് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് സംഭവിക്കുകയാണ്? രജോ ഗുണവും തമോ ഗുണവും നീക്കി കിട്ടും. ഇത്തരത്തിൽ ഭക്തൻ ബ്രാഹ്മണ ലക്ഷണങ്ങൾ സത്വഗുണത്തിൽ അധിഷ്ഠിതനായിത്തീരുന്നു. അപ്പൊ എന്ത് സംഭവിക്കുകയാണ്? രജോ ഗുണവും തമോ ഗുണമായി മാറുമ്പോ ഒരു ഭക്തന് ഓട്ടോമാറ്റിക്കലി ഏത് ഗുണം വരും? സത്വഗുണത്തിന് അധിഷ്ഠിതനായി തീരും. ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന്റെ പാത പിന്തുടർന്നാൽ ഏവർക്കും ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം കൂടി സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്കൊരു ബ്രാഹ്മണന്റെ യോഗ്യത നേടാം. അതായത് സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്താണ്? നമ്മുടെ മനസ്സ്, നമ്മളെ കലുഷിതമായിട്ടുള്ള മാലിന്യം നിറഞ്ഞ നമ്മുടെ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവും. ഒരാൾ ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്തനാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും സാധിക്കും. ഈ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് സാധിക്കും? ആ ഭക്തന് എന്ത് സാധിക്കും? മുക്തനാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും കഴിയുമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ പറഞ്ഞത് മെയിൻ ആയിട്ട് 2 കാര്യങ്ങളാണ്. നമ്മളെ ഭൗതികമായിട്ടുള്ള ആ മാലിന്യങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ ഭാഗവതം ശ്രവിക്കണമെന്നും പിന്നെന്താണ്? ഭഗവാന്റെ നാമം ജപിക്കണം എന്നാണ് ഇതിൽ പറഞ്ഞത്. അങ്ങനെ ചെയ്തു പോവാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അയാൾക്ക് മുക്തിയിലേക്ക് മാറാനും ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും സാധിക്കുന്നതാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച പോയിന്റ്സ് തന്നെയല്ലേ ഇതിൽ പറയുന്നത് മുഴുവനും. ഹരേ കൃഷ്ണ. എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടോ ഇതിൽ?
എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ വായിച്ച് ജസ്റ്റ് പോയത്. നാളെ ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നാളെ നോക്കാം ഈ അധ്യായത്തിന്റെ. അപ്പൊ ജസ്റ്റ് ഒന്നും കൂടി അടുത്ത മന്ത്രം എടുക്കുമ്പോൾ ഇതും കൂടി പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി അതാകും. 12ാമത്തെ നമുക്ക് നോക്കാം ഇന്ന്. നാളെ ഇടുമ്പോഴും രണ്ടായിട്ട് ഇടണം, 14ഉം 15ഉം ഒന്നും ഇടണം, അതോ 14 മാത്രം മതിയോ? നാളെ 14 മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതും കൂടി നോക്കാം. 13ാമത്തെയും കൂടി നാളെ ക്വസ്റ്റ്യൻ ആൻസർ നാളേക്ക് വെക്കത്തില്ല. അപ്പൊ അതും കൂടി ഒന്ന് മനസ്സിലാവുമല്ലോ. പറയുന്നത് ഇതുപോലെ ഒരു ബുക്ക് തന്നെയാണോ ബ്രഹ്മസംഹിത? ഇത് ബ്രഹ്മസംഹിത. ബ്രഹ്മസംഹിത വൈഷ്ണവഗീതത്തിലുണ്ട് മാതാജി. ബ്രഹ്മസംഹിത ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്ന വൈഷ്ണവഗീതത്തിലുണ്ട് ഫുള്ള്. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. സമയം 24 കുറെ സമയം. 8:24 മാതാജി. അതെ, ഞാനത് ശ്രദ്ധിച്ചില്ല. കാരണം നിങ്ങൾക്ക് പറയായിരുന്നു എത്ര പോയപ്പോ ക്ലാസ് നിർത്താനായിട്ട്. ഞാൻ സമയം നോക്കിയില്ലായിരുന്നില്ല. ഞാൻ വെച്ചിരുന്നെങ്കിൽ ഒന്നാമത് പറയുന്നത് മുഴുവൻ അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതങ്ങനെ ഇച്ചിരി സ്പീഡ് കൂടി പോയായിരുന്നു. എല്ലാവർക്കും ബുദ്ധിമുട്ടായി കാണും തീർച്ചയായിട്ടും. ഭഗവത്ഗീതയിലുള്ള അത് പറഞ്ഞാലും എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടായി കാണും ഇന്നത്തെ പഠിത്തം. ഭയങ്കര സ്പീഡായിരുന്നു മാതാജി. അത് വായിക്കുമ്പോ അതിന്റെ അർത്ഥം നമുക്ക് സിമ്പിൾ ആണ്. അത് ബുദ്ധിമുട്ടുള്ള വാക്കുകളില്ലേ അതില് വരുന്നില്ല. 13 ഇച്ചിരി കൂടി പോയി മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ശരിക്കും പകുതിയെ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങളും മിണ്ടാത്തോണ്ട് ഫുൾ ആക്കിയത്. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ല പകുതി എടുക്കാന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ നോക്കും കേക്കാൻ ആരും മിണ്ടാണ്ട് സൈലന്റ് ആയിട്ടിരിക്കും. അപ്പൊ എനിക്ക് കേട്ട കാര്യം തന്നെ ആയതുകൊണ്ടാണ് മിണ്ടാതെ കേട്ടത്. മാതാജി ഹൈ സ്പീഡില്